നിങ്ങളുടെ പാർട്ട്ണറിന് കൂർക്കം വലി മൂലം ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടോ? കൂർക്കം വലിയുടെ കാരണങ്ങളും പരിഹാരം എന്തൊക്കെ എന്ന് നോക്കാം. കൂർക്കം വലി നമ്മുടെ ശ്വാസകോശത്തിൽ എവിടെയെങ്കിലും തടസ്സം ഉണ്ടാകുമ്പോൾ അനുഭവപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. മൂക്കിൽ തടസ്സം, തൊണ്ടയിൽ തടസ്സം, നമ്മളുടെ ശ്വാസനാളത്തിൽ എവിടെയെങ്കിലും തടസ്സം. മൂക്കിലെ തടസ്സമുണ്ടാകുന്ന കാരണങ്ങളാണ് മൂക്കിന്റെ പാലം വളവ്, മൂക്കിലെ ദശ, പോളിപ്സ്, അഡിനോയിഡ് ഗ്രന്ഥിവീക്കം. തൊണ്ടയിൽ ഉണ്ടാകുന്നത് എക്സസീവ് കൊഴുപ്പ് മൂലം അല്ലെങ്കിൽ ഒബീസായ ഇൻഡിവിജ്വൽസിൽ ശ്വാസനാളം ചുരുങ്ങുന്നത്, ടോൺസിലർ ഹൈപ്പർട്രോഫി, ടോൺസിൽ ഗ്രന്ഥിവീക്കം. അതുപോലെ തന്നെ തൊണ്ടയിൽ മറ്റു മുഴകൾ ഉണ്ടെങ്കിലും കൂർക്കം വലി അനുഭവപ്പെടാം. എന്താണ് കൂർക്കം വലിയുടെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ്? ആദ്യം തന്നെ എവിടെയാണ് തടസ്സമെന്ന് കണ്ടുപിടിക്കുക. ഒരു നേസൽ എൻഡോസ്കോപ്പി അല്ലെങ്കിൽ ഒരു ലാരിഞ്ചൽ എൻഡോസ്കോപ്പി ചെയ്താൽ നമ്മൾക്ക് എവിടെയെങ്കിലും തടസ്സമോ മുഴയോ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാം. അത് കൂടാണ്ട് സ്ലീപ്പിന്റെ ക്വാളിറ്റി അറിയാനും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന ഗുരുതരമായ കണ്ടീഷൻ ഉണ്ടോ എന്നറിയാനും ഒരു സ്ലീപ്പ് സ്റ്റഡിയും നടത്താവുന്നതാണ്.